നമസ്കാരം, ഞാൻ ഉണ്ണി ജോർജ്. വെൽക്കം ടു OMKV കുക്കിംഗ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചിയിൽ തന്നെ എടക്കൊച്ചി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എടക്കൊച്ചിയിൽ കൊത്തളങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഫനേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പം പള്ളൂരുത്തിയാണോ? ആ ആ ഓ ശരി ശരി, നമ്മൾ എടക്കോച്ചിയിലേക്ക് തിരിഞ്ഞു. ഓക്കെ, പള്ളൂരുത്തിയാണ് കേട്ടോ. അപ്പം അവിടെയാണുള്ളത്. ഇപ്പം നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്, ഓർഫ ഇവിടെ ഉള്ള എല്ലാവരും തന്നെ ഉണ്ട് ഇല്ലേ ബ്രദർ? അപ്പം ഇദ്ദേഹമാണ് ഇവിടുത്തെ ബ്രദർ ആണോ? ആ ബിനോയ്, ബ്രദർ ബിനോയ്. അപ്പം ഇവിടെ എവിടെ ഭയങ്കര രസമാണ് ഞങ്ങൾ വന്നപ്പോൾ. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഇവരുടെ കൂടെയാണ്. അപ്പം ഇവരുടെ കൂടെ ഒരു പാചകവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് അടിപൊളിയാക്കാമെന്ന് വിചാരിക്കണം അല്ലേ? ആ അതെ. അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ വെച്ചിട്ടൊരു നമ്മളൊരു പാല് നമ്മളൊരു അതെ കോഴി ചിക്കൻ പാൽക്കറിയാണ് നമ്മളിന്ന് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മൾ പുറത്തിരുന്ന് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ചിക്കനേ, ചിക്കൻ നമ്മൾ ഒരുപാട് പീസൊന്നും ആക്കുന്നില്ല, നാല് പീസാക്കും. അതായത് ഇതണ്ട, അപ്പോൾ ഒരു പീസ് ഇവിടുന്ന് ഉണ്ട, രണ്ട് പീസ് നമ്മൾ നാല് പീസാക്കും. നമ്മൾ കഴുത്തും നമ്മുടെ കൈയൊന്നും എടുക്കുന്നില്ല, അത് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇട്ടിട്ടൊന്ന് പുരട്ടണം. ഇത് എല്ലാ ചിക്കനിലും ഇട്ട് ഒന്ന് പുരട്ടിയെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. അപ്പോൾ ഇതങ്ങോട്ട് നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുമല്ലോ. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ചിക്കൻ അതന്നെ ചിക്കൻ. ഓക്കെ, അപ്പോൾ മസാല ഒന്ന് ഫസ്റ്റ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, കടുത്ത പരിപാടി നോക്കാം. നമ്മൾ പുതിയൊരു സ്റ്റൗ വാങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റൗവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വലുതാണ്, പിന്നെ അതല്ല രണ്ട് ബർണറുണ്ട്, രണ്ട് ഇതുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ ഇവിടെ അടിയിൽ രണ്ട് തിരിക്കുന്ന സംഭവമുണ്ട്, നമുക്ക് വലുതും കത്തിക്കാം ചെറുതും കത്തിക്കാം, ഇങ്ങനെ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് കത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സവാള അങ്ങിടുവാണേ. നമ്മുടെ സവാള വാടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചമുളക്, പച്ചമുളക് നടുകെ കീറിയതാണ് ഇടുന്നത്. അപ്പോൾ നേരെ ഇടുവാണ് പച്ചമുളക്. നമ്മുടെ സവാള നല്ല സൂപ്പറായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അല്ല, അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മണം വന്ന പോലെ ഒന്നാട് മൂപ്പിക്കാം. മഴയെ, ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ എല്ലാവരും പോയി. മഴയെ തിന്നിട്ടാണ് നമ്മുടെ പണി, ചെറുതായിട്ട് പൊടിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പിലയുടെ ഊഴമുണ്ടോ ഉണ്ടോ. കറിവേപ്പില അങ്ങ് ഇടുന്നുണ്ട്. കറിവേപ്പില അത്യാവശ്യം നന്നായിട്ട് തന്നെ കിടക്കട്ടെ, കുഴപ്പമില്ല. അപ്പോൾ എല്ലാം നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടൈം മസാല, ആദ്യം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മസാല, അതിന് കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത് മൂന്നും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം അത് നേരെ അങ്ങ് ഇടുവാണ്. ഇതൊന്ന് മൂപ്പിച്ചങ്ങ് എടുക്കുക കേട്ടോ. കുറച്ച് തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ആ പൊളി കോഴി. ആ കോഴി ഇടാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണമാണ്. ആ കോഴി തട്ടിക്കും. അപ്പൊ ഇനി നമ്മള് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അത് നേരെ അങ്ങ് ഇടുവാണ്ട. അടിപൊളി. ഇനി ഇതൊന്ന് ഇതിൻ്റെ അകത്തിട്ട് നല്ലപോലെ ഇളക്കാം. നല്ലപോലെ ഇളക്കി ഒന്ന് കുറച്ച് നേരം വേവിക്കണം. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയിൽ മിക്സ് ചെയ്ത് ഉണ്ടാ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം.
അടച്ചോ. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊരു 15 മിനിറ്റ് വേവിക്കാം. അത് മുഴയാണ് മുഴ. മരുന്നോക്കാം. ആ പറ. ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാം. അത് മരുന്നോക്കാം. നമുക്ക് കൈ മരുന്നോക്കാം. ഇപ്പൊക്കാം. ഇത് കഴിഞ്ഞിട്ട് നോക്കാം. മസാല കിടന്ന് നൈസായിട്ട് ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അത്യാവശ്യം വെന്തുണ്ട്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാല് ഇനി ഇതിൻ്റെ അകത്തേക്ക് തേങ്ങാപ്പാല് ഒഴിക്കാൻ പോവാം. തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. രണ്ടാം പാല് ഇനി അവൻ നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് വേവട്ടെ. ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഒന്നും ഉള്ള ആൾക്കാരാ? ആ പോലീസ് കൊണ്ട് അതായത് വീട്ടിൽ നിന്ന് ട്രെയിനിലും ബസ്സിലൊക്കെ കയറ്റി വിടും. ആ തേങ്ങാപ്പാല് കിടന്ന് അങ്ങോട്ട് വേഗണം. ആ മണമൊന്നും ഒരു രക്ഷയില്ല മോനെ. കഴിഞ്ഞ ഇറക്കാം. മഴ മഴ കൂടി. അപ്പൊ ഞങ്ങള് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വെച്ച സംഭവം നമ്മള് നേരെ ഇങ്ങോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഇനി ഇവിടെ വെച്ച് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ കുക്കിംഗ് ഏതാണ്ടൊക്കെ കഴിയാറായി. ഏതാണ്ടൊക്കെ കഴിയാറായി. അപ്പൊ ആ സ്റ്റൗ ഇനി അടുത്താൽ മതിയല്ലേ? വേറെ പ്രശ്നമില്ല. മഴ പെയ്യുമെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഗ്യാസിൽ പോണത്. അല്ലെങ്കിൽ മറ്റേ വിറകടുപ്പിലായിരുന്നെങ്കിൽ പണി പാളിയാണ് അല്ലേ. അപ്പൊ ഇത് എന്താ ചിക്കന്റെ കാല് പൊട്ടിയിട്ടുണ്ട്. ഇതെന്താ ഇവിടുന്ന് വിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതായത് ചിക്കൻ വെന്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഒന്നാം പാൽ ഒഴിക്കുവാണ്ടോ. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഇവനെ ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. സംഭവം ചാറ് കൂടുതലാണെന്ന് വിചാരിക്കണ്ട. കുറച്ച് ചാറ് വേണം. പിന്നെ അത് മാത്രമല്ല, ഇവൻ 2 സെക്കൻഡ് ഇരുന്ന് കഴിയുമ്പോൾ ഇവൻ സെറ്റ് ആയിക്കോളും. അപ്പോൾ ഇത് അവസാനമാകുമ്പോൾ നമ്മൾ കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ഉണ്ട്. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് പച്ചവെളിച്ചെണ്ണ. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇതേ നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തത്, മുന്തിരി വറുത്തത്, സവാള വറുത്തത്, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം മൊത്തത്തിലൊന്ന് ഇതുമാണ്. അടിപൊളി. ഇനി ഇവൻ അങ്ങോട്ട് മൂടി വെക്കണം. തീ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇവനെ നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ അടിപൊളി മണമായിരിക്കും. ചാറും ഒക്കെ നന്നായിട്ട് കൂറിയിട്ടുണ്ടാവും. ഇങ്ങനെ വിടി, ഇങ്ങനെ ഇങ്ങനെ വിടി. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങനെ നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ് നമുക്ക് വേണ്ടി ഇന്നൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കഴിക്കാം. ഏ പറയണ എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്ന ഇല്ല എന്നിട്ടാ അടിപൊളി കറി എന്ന് പറഞ്ഞിട്ട് കേട്ടാ. ആ അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ചിക്കൻ കറി പാകമായി. എടുത്തോ, ഞാൻ ഇട്ടോ കേട്ടാ. അടിപൊളി. Thank you.
എന്തോരാണ് ജോസഫേട്ടാ ആശുപത്രി പോ, ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ശരിയാവും, വേദന മാറും. കഴിക്കല്ലേ? നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, എനിക്കും കഴിക്കണം, വിശക്കണം. ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോ ശരിക്കും പറഞ്ഞാലേ, ഇതേപോലെ ഓർഫനേജിലും അവിടെ ഇവിടെയൊക്കെ വരുമ്പോ നമ്മള് ഒരു ഭയങ്കര എല്ലാവരുടെ മുഖത്തൊരു സങ്കടമായിരിക്കും. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പൊ ആ ഒരു സന്തോഷം ബ്രദറിന്റെ മുഖത്തും സിസ്റ്റേഴ്സിന്റെ മുഖത്തും എല്ലാവരുടെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ കൊത്തളങ്കോന്റെ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലെ. ഇവിടുത്തെ പിള്ളേരെ എല്ലാവരെയും പുറത്തു കൊണ്ടുപോകും, അവർക്കുള്ള ആവശ്യങ്ങൾ അല്ല അവര് പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെ ഭയങ്കര അല്ലെ, അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നണം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടെ എല്ലാവർക്കും ഇത്രയും സന്തോഷം അല്ലെ. അപ്പൊ ബ്രദറിന്റെയും ഇവിടുത്തെ സിസ്റ്റർമാരുടെയും ഇവിടെ വേറെ കുറെ ബ്രദേഴ്സിന്റെ എല്ലാവരുടെ ഒരു എന്താ പറയാ, ഒരുമിച്ചുള്ള കൂട്ടായ പ്രവർത്തനം. അവരെ എഴുന്നേപ്പിച്ച് രാവിലെ എഴുന്നേപ്പിപ്പിക്കണം, കുളിപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഭക്ഷണം വാരി കൊടുക്കണം. അപ്പൊ അതൊക്കെ ഒരു എന്താ പറയാ, അത്രയും സ്നേഹത്തോടുകൂടി ചെയ്യുന്ന ബ്രദറിനും കൂട്ടെ എന്റെ സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആ ഒരു സപ്പോർട്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ കൊത്തളങ്കോന്റെ യൂട്യൂബ് ചാനൽ കണ്ടുവെക്കുക. ഇവർക്കിടെ ഇവിടെ ഉള്ള ആൾക്കാരുടെ എല്ലാവരുടെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ശരിക്കും നേരിട്ട് അനുഭവിക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തെടുക്കുക. അപ്പം ഒരുപാട് സന്തോഷം. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോവാം അല്ലെ. കഴിക്കാം. ഓക്കെ, കഴിക്ക്. ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. Thank you.